ഇന്ത്യ ബീറ്റ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ നമസ്കാരം. മീഡിയ മിഷൻ്റെ ബാനറിൽ റിയാസ് ബസാൻ നിർമ്മിക്കുന്ന മുംബൈ ടാക്സി എന്ന ചിത്രം എൻ്റെ ആദ്യത്തെ മലയാള സിനിമയാണ്. ഞാൻ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ മലയാള സിനിമയാണ്. കൂടുതലും മുംബൈയിലാണ് ഇതിൻ്റെ ചിത്രീകരണം നടക്കുന്നത്. കേരളത്തിലും മുംബൈയിലുമായിട്ടാണെങ്കിലും കൂടുതലും മുംബൈയിലാണ് ചിത്രീകരണം നടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഷെഡ്യൂൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ഇന്നിവിടെ നവോദയ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. പുതുമകളെന്നും സ്വീകരിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുമയാർന്ന ഒരു വ്യത്യസ്തമാർന്നൊരു പ്രമേയമാണ് ചിത്രം പറയുന്നത്. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് നൂറുദ്ദീൻ ബാവ, പിന്നെ അസോസിയേറ്റ് ഡയറക്ടർ ഷൈനു സി മണമ്പൂർ, പ്രൊഡക്ഷൻ കൺട്രോളർ ഷെയ്ഖ് അഫ്സൽ, കലാ സംവിധാനം സുനിൽ ലാവണ്യ, സംഗീതം അൻവർ അമനാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. അവരെ ലിറിക്സ് ചിറ്റൂർ ഗോപിയാണ് ലിറിക്സ്. നമസ്കാരം ഇന്ത്യ ഗ്ലിറ്റ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ സ്നേഹമെന്ന നമസ്കാരം. എൻ്റെ പേര് ബാബുജോസ്. മുംബൈ ടാക്സി എന്ന് പറയുന്ന ഈ സിനിമയിൽ എനിക്കൊരു ശ്രദ്ധേയമായൊരു വേഷമുണ്ട്. കുറച്ച് സീനുള്ളെങ്കിലും നല്ല ശ്രദ്ധിക്കപ്പെടുന്ന വേഷമാണെന്നാണ് എനിക്ക് എൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തോന്നിയിരിക്കുന്നത്. എൻ്റെ പേര് ഈ സിനിമയിൽ ബാബു എന്ന് തന്നെയാണ്. ഒരു കോൺസ്റ്റബിളിൻ്റെ വേഷമാണ്, 80s ഒരു കോൺസ്റ്റബിൾ വേഷമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഉണ്ടാവണം. താങ്ക് യു. നമസ്കാരം ഇന്ത്യ ക്ലിക്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ നമസ്കാരം. ഞാൻ ബാദുഷ. നിങ്ങൾ എന്നെ വളരെ ചെറുപ്പത്തിലായിരിക്കും കണ്ടിരിക്കുന്നത്. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയിൽ പയ്യനായിട്ട് അഭിനയിച്ച ആളാണ് ഞാൻ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത് ചെയ്യുന്ന മൂവിയാണ് മുംബൈ ടാക്സി. ഇതിൽ മെയിൻ റോളാണ് ഞാൻ ചെയ്യുന്നത്, ലീഡിങ് റോളാണ്, ഹീറോയുടെ റോളാണ്. മുംബൈ ടാക്സി ഒരു ബോംബെ ബേസ്ഡ് സ്റ്റോറിയാണ്. ബോംബെയിലുള്ളൊരു ടാക്സി ഡ്രൈവറിൻ്റെ സ്റ്റോറിയാണ്. ഇതിൽ ഫാസിൽ ബഷീറാണ് ഇതിൻ്റെ ഡയറക്ടർ, പുതിയ സംവിധായകനാണ്. നല്ല രീതിയിലെല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് താങ്ക് യു. കൊച്ചിൻ ഹരീഫ് താങ്കളുടെ അമ്മാവനാണ്. സിനിമയിലേക്ക് താങ്കൾ വരുന്നത് അദ്ദേഹം വഴിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾ അദ്ദേഹത്തെ എങ്ങനെ ഓർക്കുന്നു? കൊച്ചിൻ ഹനീഫ എൻ്റെ അങ്കിളാണ്. ഞാൻ മൂവിയിൽ വരാൻ കാരണം തന്നെ അങ്കിളായിരുന്നു. ഇപ്പം അങ്കിളില്ല. ഇപ്പം അങ്കിളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇതിലും കുറേ നാൾ മുമ്പ് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്കിളില്ലാത്ത കാരണമായിരിക്കും ഇത്രയും ലേറ്റ് ആയതെന്ന് ഞാൻ.